ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവത്ഗീത അധ്യായം 2 നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോണത്. കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഹരേ കൃഷ്ണ. ഈ അധ്യായവും അതുപോലെ നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടി ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യണത് ഗീതാ വിഷയ സംഗ്രഹം. ഈ ഒരു 2ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമായിട്ടാണ് പറയുന്നത്. ഏറ്റവും വലിയൊരു അധ്യായമാണ്. 72 ശ്ലോകങ്ങളുണ്ട്. അതിലൂടെയാണ് നമ്മൾക്ക് ഇന്ന് കടന്നു പോകേണ്ടത്. ഗീതാ വിഷയ സംഗ്രഹം, അതായത് നമ്മുടെ സനാതന ധർമ്മ ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവത്ഗീത അധ്യയനം. അപ്പോൾ 1ാമത്തെ അധ്യായത്തിൽ നമ്മൾ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണമാണ് കണ്ടത്. അതായത് ഓരോ അധ്യായത്തിനും അങ്ങനെ എന്താണ് തിരിച്ച് നിൽക്കണം. ആദ്യം ഇങ്ങനെ തിരിവൊന്നും ഉണ്ടായിരുന്നില്ല, അധ്യായത്തിൽ തിരിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഇതിൽ ഭഗവത്ഗീത യഥാരൂപത്തിൽ കൃത്യമായിട്ട് അധ്യായങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. 1ാമത്തെ അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അഥവാ അർജുന വിഷാദയോഗം. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തില് യുദ്ധോത്സുകരായി എത്തിച്ചേർന്നിട്ടുള്ള ബന്ധുമിത്രാദികളെയും ഗുരുജനങ്ങളെയും കണ്ടപ്പോൾ വില്ലാളി വീരനായ അർജുനൻ ആകെ വിഷമിച്ച് യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കില്ല കൃഷ്ണ, എൻ്റെ ശരീരം തളരുന്നു, മുഖം വരളുന്നു, ഇങ്ങനെയെല്ലാം വിലപിച്ചുകൊണ്ട് തേർത്തട്ടില് തളർന്നിരിപ്പായി. ആ സമയത്ത് അർജുനാണെങ്കിലോ വില്ലാളി വീരനാണ് അല്ലെ. ഏത് ലോകങ്ങളെയും ഏത് യോദ്ധാക്കളെയും ജയിക്കാൻ തക്ക കരുത്തും യുദ്ധപാഠവും ഒക്കെ ഉള്ള അർജുനൻ യുദ്ധം ജയിക്കാനായിട്ട് പല സാധ്യതകളുമുണ്ട്. എന്തൊക്കെയാണ് സാധ്യതകൾ? ഒന്ന്, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രമാണ് യുദ്ധരംഗം. അത് തന്നെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റാണ്. അവിടെ ധർമ്മം മാത്രമേ ജയിക്കൂ. ദേവന്മാർ പോലും വൈദിക കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലമാണ് കുരുക്ഷേത്ര ഭൂമി. അപ്പം അവിടെ ധർമ്മം ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. 2, രഥം. അഗ്നിദേവൻ നൽകിയ രഥം ആണ്. സകല ദിക്കുകളെയും ജയിക്കാൻ കഴിവുള്ള രഥത്തിലാണ് അർജുനനും സാരഥിയായി
ഭഗവാൻ കൃഷ്ണനും കൂടെയുണ്ട്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ശംഖനാദം, അത് ആ ശംഖനാദം തന്നെ വിജയ സൂചനയാണ്. അത് കഴിഞ്ഞ് രഥത്തിലുള്ള കൊടിക്കൂറ അടയാളം, കൊടി അടയാളം, ഹനുമാൻ സ്വാമിയുടെ കൊടി അടയാളം, ശ്രീരാമസ്വാമിയോടൊപ്പം സീതാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ ഹനുമാൻ എവിടെയുണ്ടോ അവിടെയൊക്കെ ശ്രീരാമസ്വാമി ഉണ്ടാവും. ശ്രീരാമസ്വാമിയോടൊപ്പം സീതാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. പിന്നെ ഏറ്റവും ടോപ്പായിട്ട് ഋഷികേശനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ കൂടെയുണ്ട്. ഭഗവാൻ ഉള്ളിടത്ത് ലക്ഷ്മി ദേവി കൂടി ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങള്. അപ്പൊ പിന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസം ഏകാദശി ദിവസത്തിന്റെ ആണ് അത് യുദ്ധം തുടങ്ങിയത്. അത് ഇതെല്ലാം അർജുനന് ജയിക്കാൻ സാധ്യതകളുണ്ട്. എന്നിട്ടും അർജുനന് വിഷാദം വന്നു. എന്താ കാരണം? 5 കാരണങ്ങൾ പറയുന്നുണ്ട് അവിടെ. മൃദുല ഹൃദയത്വം, അർജുനന്റെ മൃദുല ഹൃദയത്വം, ഭക്തനാണ്. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കണത്. പിന്നെ പാപം ചെയ്യുന്നു എന്നുള്ളൊരു ശങ്ക. പിന്നെ കുടുംബ പാരമ്പര്യം നോക്കിയിട്ട് ഇതൊക്കെ വേണോ, കുടുംബം പാരമ്പര്യം പോവില്ലേ, അതൊക്കെ നശിച്ചു പോവില്ലേ, കുലക്ഷയം അതെല്ലാം സംഭവിക്കില്ലേ എന്നുള്ളത്. പിന്നെ തീരുമാനം എടുക്കാനാവാത്തൊരവസ്ഥയിൽ എത്തി ഇത്. അപ്പോൾ എന്തുണ്ട്, ഇതിനൊക്കെ ഒരു ഇതും പറയുന്നുണ്ട്. അതായത് വൈദിക പ്രമാണം അനുസരിച്ച് 6 അക്രമികളുണ്ട്. ഒന്ന്, വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധം കൊണ്ട് ആക്രമിക്കുന്നവൻ, സമ്പത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇതെല്ലാം 6 കാരണങ്ങള്. 6 അക്രമികള് ആണ്. വൈദിക പ്രമാണം അനുസരിച്ച് 6 അക്രമികളെ ഇവരായിട്ട് കണക്കാക്കാം. ഇതെല്ലാം കൗരവരില് ഇവര് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവര് അക്രമികളാണ്. അവരെ കൊല്ലുന്നതില് ഒരു പാപവും വരില്ല. അപ്പൊ ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതിൽ പാപമില്ല എന്ന് പറയണം. അപ്പൊ ഇതെല്ലാമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ, ഇത് കഴിഞ്ഞ അധ്യായത്തിന്റെ ഒരു സംഗ്രഹം പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭഗവത്ഗീത ശാസ്ത്രത്തിന്റെ തന്നെ ഒരു സംക്ഷിപ്ത രൂപമാണ്. 2ാമത്തെ അധ്യായമായ ഗീതാ വിഷയ സംഗ്രഹം അഥവാ കുരുക്ഷേത്ര, ഇത് കഴിഞ്ഞതാണ് കുരുക്ഷേത്ര യുദ്ധകളത്തിൽ. അധ്യായം 1ന്റെയാണ് നമ്മൾ ഇത്ര പറഞ്ഞത്. 2 ഗീതാ വിഷയ സംഗ്രഹം, അതാണ് ഇന്ന് നോക്കാൻ പോണത്. അതായത് എല്ലാ അധ്യായങ്ങളുടെയും ഒരു ചുരുക്ക രൂപം കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇതിലുള്ള എല്ലാ പോയിന്റ്സും വിശദീകരിച്ചാണ് അടുത്ത അധ്യായങ്ങളിൽ വരിക. ഇതൊരു ചുരുക്ക രൂപം, എല്ലാ അധ്യായങ്ങളുടെയും ചുരുക്ക രൂപം ഈ അധ്യായത്തിലുണ്ട്. പിന്നീടാണ് വിശദമായിട്ട് പറയുന്നത്. അർജുനാണെങ്കിൽ ഒരു ശുദ്ധഭക്തനാണ്, ആത്മസാക്ഷാത്കാരം ലഭിക്കാനൊക്കെ അർഹനാണ്. അജ്ഞനായ മനുഷ്യരുടെ വിലാപത്തെ ശമിപ്പിക്കുവാൻ ഭഗവാന് കഴിവുണ്ട്. അപ്പോഴെന്താണ്? ഭഗവത്ഗീത ഉപദേശിക്കുന്നു. അതിനെ പറ്റി ഭഗവാൻ പറയുന്ന ശ്ലോകങ്ങളെല്ലാം തുടങ്ങുന്നത് 2ാം അധ്യായത്തിലൂടെയാണ്. നമുക്ക് നോക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണനെ അഭയം പ്രാപിക്കുകയാണ് ഈ അധ്യായത്തിലൂടെ ചെയ്യുന്നത്. കൃഷ്ണൻ നശ്വരമായ ഭൗതിക ശരീരവും ശാശ്വതമായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ട് തൻ്റെ ഉപദേശങ്ങൾ ആരംഭിക്കുന്നത് ഈ അധ്യായത്തിലാണ്. പുനർജന്മം എന്ന പ്രക്രിയയും ഭഗവത് പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിൻ്റെ സ്വഭാവവും ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളുടെ സ്വഭാവ വിശേഷതകളൊക്കെ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ വിവരിക്കുകയാണ് ചെയ്യണത്. ആദ്യത്തെ അധ്യായത്തിൽ ഒരു 46 ശ്ലോകമാണ് ഉണ്ടായിരുന്നത് അല്ലെ. ഈ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ അതിന്റെ ഒരു രൂപരേഖയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2ാമത്തെ അധ്യായത്തില് 1ാമത്തെ ശ്ലോകം തുടങ്ങി 10ാമത്തെ ശ്ലോകം വരെ സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന്റെ നിരാശയെ കുറിച്ച് പറയുന്നു.
11ാമത്തെ ശ്ലോകം തുടങ്ങി ഏതാണ്ട് 30ാമത്തെ ശ്ലോകം വരെ കൃഷ്ണൻ ജ്ഞാനയോഗത്തെക്കുറിച്ചുള്ള നിർദ്ദേശം ആരംഭിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ വിശദമായിട്ട് ഓരോ അധ്യായങ്ങള് പുറകെ വരും. അതാണ് ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവാണ് ജ്ഞാനം എന്നുള്ളതൊക്കെ എന്നെ വിവരിക്കുന്നതാണ്. 11ാമത്തെ ശ്ലോകം തുടങ്ങി 30ാമത്തെ ശ്ലോകം വരെ. 31 തുടങ്ങി 37 വരെ ഭൗതിക ആസ്വാദനത്തോടെ തൻ്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു. ബുദ്ധിയോഗത്തിലേക്കുള്ള സംക്രമണമാണ് 38 തുടങ്ങി 39 ശ്ലോകങ്ങളിൽ പറയുന്നത്. കൃഷ്ണൻ സകാമ കർമ്മയോഗത്തിൽ പ്രവർത്തനം നിന്ന് നൈഷ്കർമ്മ്യ കർമ്മയോഗയിലേക്ക് ആത്മജ്ഞാനത്തിലേക്കുള്ള ആസക്തിയില്ലാത്ത പ്രവർത്തനമായി മാറുന്നു. പിന്നെ ബുദ്ധിയോഗയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. 54ാമത്തെ ശ്ലോകം തുടങ്ങി ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് അർജുനൻ ചോദിക്കുന്നു. 55 തുടങ്ങി 72 വരെയുള്ളത് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും കൃഷ്ണൻ വിശദീകരിക്കുന്നു. അങ്ങനെയാണ് 72 ശ്ലോകങ്ങളുള്ള ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ധാരണയനുസരിച്ച് നിരീക്ഷിക്കുന്ന പലപ്പോഴും നിരാശയിലേക്ക് നയിക്കുന്നു. ഇനി നമുക്ക് ശ്ലോകം തുടങ്ങാം. ഗീതാവിഷയ സംഗ്രഹം ബുക്ക് എല്ലാവരും നോക്കാട്ടോ. സഞ്ജയ ഉവാച തം തദാ കൃപയാവിഷ്ടം അശ്രപൂർണകുലക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറയുന്നതാണ് അടുത്ത ആദ്യത്തെ ശ്ലോകം. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ കണ്ണുനീര് നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദനൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇവിടെ മധുസൂദനൻ എന്ന് വിളിക്കുന്നു. ഭാവാർത്ഥം, ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരും എല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ശാശ്വതമായ ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. മധുസൂദന എന്ന നാമം ഇവിടെ പ്രസക്തമാണ്. എന്താണ്? മധു എന്ന രാക്ഷസനെ, പല രാക്ഷസരെയും ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ രാക്ഷസനെ, മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തൻ്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ ആ പേര് പറഞ്ഞ് സംബോധന ചെയ്യുന്നത്, മധുസൂദന. അപ്പൊ കരുണ കാണിക്കേണ്ടത് എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോടല്ല നമ്മൾ കരുണ കാട്ടേണ്ടത്. എന്താണ്? അയാളെ കൈ പിടിച്ച് രക്ഷിക്കുകയാണ് വേണ്ട. അയാൾ ഉടുപ്പ് പിടിച്ച് വലിച്ച് ഉടുപ്പ് രക്ഷിച്ചിട്ട് കാര്യമില്ല, അയാൾ ചത്തുപോകുള്ളൂ. അതേസമയം കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരത്തെ, ആ ഭൗതികമായിട്ടുള്ള ശരീരം, അതായത് ഡ്രസ്സിനെയാണ് ഇവിടെ ശരീരം എന്ന് പറയുന്നത്, പുറംചട്ടം, അതിനെ വലിച്ച് കയറ്റിയിട്ട് കാര്യമില്ല, അതിനെ രക്ഷിച്ചിട്ട് കാര്യമില്ല. ആ വസ്ത്രത്തിനെ കുറിച്ച് വൃദ്ധ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായി മാത്രമേ കണക്കാക്കാവൂ. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്ന ഒരു വസ്ത്രമാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതിനകത്തുള്ള ആത്മാവാണ് ശരിയായിട്ടുള്ള ദേഹി. ദേഹിയൊക്കെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മറ്റേത് ദേഹിയും ദേഹവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ് പറയുന്നത്. അജ്ഞനായ ഒരു മനുഷ്യന്റെ വിലാപത്തെ ശമിപ്പിക്കുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണന് കഴിവുണ്ട്. അതിനു വേണ്ടിയാണ് അദ്ദേഹം ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പൊ എന്താണ്? കർമ്മഫലേച്ഛയില്ലാതെ തൻ്റെ മൂലസ്വരൂപ സങ്കല്പത്തെ വർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കൂ. 2ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസർഗ്യം അകീർത്തികരമർജുന. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസർഗ്യം അകീർത്തികരം അർജുന. ശരിക്കും ഒന്ന് വഴക്ക് പറയുകയാണ് അർജുന ചെയ്യണത്. പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്ന് പെട്ടത്? നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഈ സ്വഭാവം എനിക്ക് എവിടെ നിന്ന് വന്ന് പെട്ടു? എത്ര മാലിന്യ പൂർണ്ണമായിട്ടുള്ള സംസാരമാണ് നീ ചെയ്യണത്.
ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ശരിക്കും ഭഗവാൻ അർജുനനെ ഒന്ന് ദേഷ്യപ്പെടണം. നീ എന്താണെന്ന് ആദ്യം നമ്മള് ഒരു കുട്ടി ഇന്ന് ഞാൻ സ്കൂളിൽ പോണില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോ ചോദിക്കും, നീ എന്താ ഇങ്ങനെ, അല്ലെ പരീക്ഷ വന്നിട്ട് ആ പേടി കൊണ്ട് പരീക്ഷ ആണ് എനിക്ക് ഒന്നും എഴുതാൻ പറ്റില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ഒരു കുട്ടിയോട് നമ്മൾ എന്താ പറയാ, മോൻ കഴിഞ്ഞ പ്രാവശ്യം നല്ല മാർക്ക് മേടിച്ചതാണല്ലോ, മോനെ കൊണ്ട് ഇത് പറ്റും എന്ന് പറഞ്ഞാണ് നമ്മൾ അവന് പ്രോത്സാഹനം കൊടുക്കേണ്ടത്. അതുപോലെ അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാ നീ ഇങ്ങനെ, നിന്റെ ഇതിനൊക്കെ കഴിവില്ലേ, നീ അത് അങ്ങനെ ശ്രദ്ധിക്കാണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കും, ശരിയാണല്ലോ, എനിക്കിത് ഇങ്ങനെയുള്ളൊരു സ്വഭാവം എനിക്ക് പറ്റില്ലല്ലോ എന്നുള്ളൊരു ഉള്ളിന്ന് നമ്മൾക്കൊരു ബോധം വരും, നമ്മൾ തളർന്നിരിക്കും. അതുപോലെ ഒരു മെത്തേഡിലാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയണത്, നിനക്ക് ഇത്രയും എന്താണ് ഈ മാലിന്യം, നിന്റെ സ്വഭാവത്തിൽ ഈ മാലിന്യം എവിടെ നിന്നാണ് വന്നു കൂടിയത്? പരമസത്യത്തിന്റെ ആ ഭാവങ്ങള്, 3 ഭാവമുണ്ട് പരമസത്യത്തിന്. ഒന്ന് ബ്രഹ്മം, 2 പരമാത്മഭാവം, 3 ഭഗവാൻ. അതാണ് പറയുന്നത്, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ വദന്തി തത്വവിദസ്തതത്വം യാജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്ന് എന്തിൽ പറയണ പരമദിവ്യ ശ്രീമദ് ഭാഗവതം 1:2-11 പറയണാണ്. സത്യത്തിന്റെ ഈ തത്വം ഇപ്രകാരം വിശദീകരിക്കുന്നു. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. ഭഗവാനെ 3 ഭാവങ്ങളിൽ, പരമസത്യത്തെ 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കുന്നു. 1 ബ്രഹ്മമായും, 2 പരമാത്മാവായും, 3 ഭഗവാനായും സാക്ഷാത്കരിക്കുന്നു. ബ്രഹ്മത്തിൽ ലയിക്കും ചിലര്, പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തെ സ്ഥിതി ചെയ്യുന്നു, ഭഗവാനായിട്ട് ആ രൂപത്തിൽ ത്രിഭംഗസുന്ദര രൂപത്തില് ഗോലോക വൃന്ദാവനത്തില് വാണരുളുന്നത് ഭഗവാൻ. അത് ഭഗവാനിധി ശബ്ദതി. അതിനുദാഹരണം ശ്രീ പ്രഭുപാദർ പറയുന്നത് സൂര്യപ്രകാശം, സൂര്യന്റെ ഉപരിതലം, സൂര്യഗ്രഹം. പ്രകാശത്തിന്റെ ഓരോ കിരണങ്ങളും നമ്മളിലേക്ക് വന്ന് പതിക്കുന്നു. അതുപോലെ അതിനും അടുത്തേക്ക് ചെല്ലും തോറും സൂര്യന്റെ ഉപരിതലത്തിലെത്തും. അത് കഴിഞ്ഞിട്ട് സൂര്യഗ്രഹം. അതുപോലെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഈ 3 ഭാവങ്ങളെ സൂര്യനോട് ഉപയോഗിക്കുന്നു. 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കുന്നു. ഉപമ എഴുതാൻ പറഞ്ഞാലാണത് പറയുക. സൂര്യൻ, സൂര്യപ്രകാശം, സൂര്യന്റെ ഉപരിതലം, സൂര്യഭഗവാൻ. അതുപോലെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെ അപ്പൊ സൂര്യപ്രകാശത്തെ പറ്റി മാത്രം പഠിക്കുന്നവൻ സൗര ഉപരിതലത്തെ കുറിച്ച് അറിയുന്നവൻ കൂടുതൽ പുരോഗമിച്ചു. അതിനേക്കാൾ കൂടുതൽ സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിഞ്ഞാൽ സർവോത്തമനും വിശ്വവ്യാപകതയും പ്രഭാപൂർണതയും അവ്യക്തിഗത ഭാവവുമുള്ള സൂര്യപ്രകാശം മാത്രം മനസ്സിലാക്കുന്ന സാധാരണ വ്യക്തികളെക്കാൾ നിരപേക്ഷ തത്വത്തിന്റെ ആ സാധാരണ സൂര്യപ്രകാശം മാത്രം കാണുന്നവരാണ് ബ്രഹ്മൻ എന്നത് മാത്രമേ അറിയുന്നുള്ളൂ. അതിനോട് താരതമ്യപ്പെടുത്താം. സൂര്യഗോളത്തെ കുറിച്ചറിയുന്നതാണ് പരമാത്മഭാവം. സൂര്യഭഗവാനെ കുറിച്ചറിയുന്നത് ഭഗവാനെ അറിയുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് 3ആയിട്ട് പരമസത്യത്തിന്റെ ഭഗവാൻ എന്ന ഭാവത്തെ സാക്ഷാത്കരിച്ച ഭക്തന്മാരാണ് ഏറ്റവും അതീന്ദ്രിയ ജ്ഞാനികള്. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ എന്ന ആ രൂപത്തെ, വ്യക്തിഗത രൂപത്തില് എത്താൻ സാധിക്കുള്ളൂ. അതിനെയാണ് നമ്മൾ സേവ ചെയ്യേണ്ടത് ആണ് 2ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കണത്. അപ്പൊ വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മുനി, വേദവ്യാസന്റെ അച്ഛന്റെ പേരാണ് പരാശര മുനി, ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവചിച്ചത് ഇങ്ങനെയാണ്. എന്തൊക്കെ? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അത് അടയാളപ്പെടുത്തി വയ്ക്കണം. ഭഗവാൻ എന്ന വാക്കിന്റെ നിർവചിച്ചത് സംസ്കൃത വാക്കാണ്. അതിന് നിർവചിച്ചത് പരാശര മുനിയാണ്.
അദ്ദേഹം അതിൻ്റെ അർത്ഥം കൊടുത്തത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അങ്ങനെ അപ്പൊ ഇതെല്ലാം പരിപൂർണമായി, എല്ലാം പരിപൂർണമായിട്ട് നമ്മളിലും ഇതിൻ്റെയൊക്കെ കുറെ അംശങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ലേശം അംശങ്ങൾ നമ്മളിലുണ്ട്. പക്ഷെ നമുക്ക് പൂർണ്ണമായി അതില്ല. അതുകൊണ്ട് നമ്മൾ ഭഗവാനല്ല. ചിലർ പറയും ഞാനും ഭഗവാനാണ്, നീയും ഭഗവാൻ, അങ്ങനെ ആൾരൂപങ്ങളൊക്കെ കുറേ കലികാലത്തിൽ വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഈ 6 ഐശ്വര്യങ്ങളും ഒരുപോലെ ഫുള്ളായിട്ട് മുഴുവനായിട്ട് 100% ഉൾക്കൊള്ളുന്നതാണ് പരമപുരുഷൻ. പരമപുരുഷൻ അപ്പോൾ അതിശയേറെ സൗന്ദര്യമുള്ളവരായും മഹാധനികരായും ശക്തിയുള്ളവരും ഒക്കെ കുറേയുണ്ട്. പക്ഷേ ഭഗവാന്റെ സൗന്ദര്യത്തിന്, അല്ലെ ഭഗവാന്റെ ശക്തിക്ക്, അല്ലെ ഭഗവാന്റെ സമ്പത്തിന്, അല്ലെ ഭഗവാന്റെ വിരക്തിക്ക് കിടപിടിക്കാൻ ആർക്കും സാധിക്കില്ല. എല്ലാം പൂർണ്ണമായ അളവിൽ അറിയുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ പരമശിവനും നാരായണനും ബ്രഹ്മാവിനും ഉൾപ്പെടെ ഇപ്പൊ നമ്മളെല്ലാരും വിചാരിക്കും അവരാണ് 3 വിഷ്ണു തത്വങ്ങള്, അവതല്ലേ എന്നുള്ളതായിരുന്നു നമ്മൾക്ക് ആദ്യത്തെ. 3 പേരും ഒരുപോലെ തുല്യരാണെന്നായിരുന്നു നമ്മൾക്ക് ആദ്യത്തെ സങ്കല്പം. പക്ഷേ പരമശിവനും നാരായണനും ബ്രഹ്മാവിനും ഉൾപ്പെടെ ഒരു ജീവാത്മാവിനും, ഇവരെല്ലാം ജീവാത്മാക്കളാണ്. അതാണ് പ്രഭു അതിൻ്റെ ഓരോ ശ്ലോകം കഴിഞ്ഞ് ആ ഭാവാർത്ഥം നല്ലോണം വായിക്കണം. വായിക്കുമ്പോൾ ഇപ്പൊ കുറേ ലെവലിൽ നിങ്ങൾ പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ. അപ്പോൾ ശിവനും നാരായണനും ബ്രഹ്മാവിനും ഉൾപ്പെടെ ഒരു ജീവാത്മാവിനും ഓരോന്നിനും പ്രത്യേക അർത്ഥങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ച് വായിച്ചു പോകരുത്. അതിലുള്ള ഇന്നർ മീനിങ് മനസ്സിലാക്കിക്കൊണ്ട് വായിക്കണം ഭാവാർത്ഥം. ഒരു ജീവാത്മാവിനും, അതായത് അപ്പൊ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുക? ശിവനും നാരായണനും ബ്രഹ്മാവും ഒക്കെ ആരാണ്? ജീവാത്മാക്കളാണ്. അവര് എല്ലാവരും നമ്മളെപ്പോലെ ജീവാത്മാക്കൾ. പക്ഷെ അവരെല്ലാം ടോപ്പ് പദവിയിലെത്തിയവരാണ്. അത്രയും സേവ ചെയ്തുകൊണ്ട് അവര് ആ പൊസിഷൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഒരു 10ാം ക്ലാസ് പാസ്സായി, നമുക്ക് അതിനനുസരിച്ചുള്ള ജോലിയാണ് കിട്ടുക. അതേസമയം കുറച്ചും കൂടി ഡിഗ്രി ലെവലൊക്കെ പാസ്സായി ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ചാൽ ഒരു സൂപ്പർ ജോലിയല്ല കിട്ടത്, കുറച്ചും കൂടി ഉയർന്ന ജോലി കിട്ടും. അതേസമയം IAS അതേപോലെയുള്ള നല്ല നല്ല ഇതുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെതായ അനുസരിച്ചുള്ള ജോലിയിലേക്ക് നമ്മൾക്ക് കിട്ടും. അതുപോലെ അതിനുള്ള പ്രാക്ടീസും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് കയറി പോകാൻ സാധിക്കും. അതുപോലെയാണ് സാധാരണ ഒരു ജീവാത്മാവും ബ്രഹ്മാവും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെപ്പോലുള്ള ജീവാത്മാവും ബ്രഹ്മാവ് അല്ലെങ്കിൽ വിഷ്ണു, ശിവൻ, അവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവര് അത്രയും ഉയർന്ന സേവ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് അടുത്തടുത്തടുത്ത് പോണതുകൊണ്ട് ഓരോ പടി കൂടുതൽ കിട്ടും. അതേസമയം ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റ് ഒന്നുമില്ലാതെ ഭഗവാൻ നമ്മളെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നേരിട്ട് ഭക്തിലതാ ബീജം അതിലൂടെ സാധ്യായം ചെയ്ത് നമ്മളെ നേരിട്ട് ഭഗവാന്റെ ഗോലോകത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഏറ്റവും ടോപ്പ് ഭക്തൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല, അദ്ദേഹത്തിന് തുല്യനായും മറ്റാരുമില്ല. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ആദ്യ ഭഗവാനാണ് കൃഷ്ണൻ. സർവകാരണ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണം. എല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ബ്രഹ്മാവ് തന്നെ ബ്രഹ്മസംഹിതയില് പറയുന്നു. ഭഗവാന്റെ ഗുണങ്ങളുള്ള വ്യക്തികളൊക്കെ നിരവധിയുണ്ട്. പക്ഷേ കൃഷ്ണൻ അതിശ്രേഷ്ഠനാണ്. ആ അവതാരി തന്നെയാണ് അവതാരമായിട്ട് ദ്വാപരയുഗത്തില് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അപ്പൊ ബ്രഹ്മസംഹിതയില് ആദിപുരുഷനായ ഗോവിന്ദനാണ് എന്ന് പറയുന്നു. ഇനി എന്താണ്? ഏതേച്ചാം ശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. അപ്പൊ ഭാഗവതത്തിലും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. പുരുഷാവതാരങ്ങളുടെ ആവിർഭാവങ്ങളെ പറ്റി പറയുമ്പോൾ ഏതേച്ചാം ശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഭഗവാൻ സ്വയം തന്നെയാണ് കൃഷ്ണൻ.
ഇന്ദ്രാരി വ്യാകുലം ലോകം പ്രടയന്തി യുഗേ യുഗേ. എന്താണ് ഇവിടെ പറഞ്ഞ അവതാരങ്ങളെല്ലാം പരമപുരുഷന്റെ പൂർണ്ണാവതാരങ്ങളോ അംശാവതാരങ്ങളോ മാത്രമാണ്. കൃഷ്ണനാകട്ടെ സർവോത്കൃഷ്ടനായ ഭഗവാൻ തന്നെയാണ് എന്ന് ശ്രീമദ് ഭാഗവതം 1-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായം 28-ാമത്തെ ശ്ലോകത്തിൽ പറയണം. ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പരമാത്മാവിന്റെ അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ മൂലകാരണവും നിരപേക്ഷ തത്വമായ ആദ്യ പുരുഷനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ വിലയെന്തെന്ന് അറിയാവുന്നവരും ആധ്യാത്മിക സംസ്കാരത്തിന് ആവശ്യമായ സംസ്കാരമുള്ളവരുമായ ആധ്യാത്മിക സാക്ഷാത്കാരത്തിനാസ്പദമായ സംസ്കാരമുള്ളവരുമായ വ്യക്തികൾക്ക് ആര്യൻ എന്ന പേര് യോജിച്ചതാകുന്നു. വിഷ്ണുവിനെ അഥവാ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം എന്നറിഞ്ഞുകൂടാ. ഭൗതിക ലോകത്തിന്റെ ബാഹ്യ സ്വഭാവങ്ങൾ നമ്മൾ ആകർഷിക്കപ്പെട്ട് അവിടെ മുക്തി എന്നത് എന്താണെന്ന് തന്നെ അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവര് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതനാകുവാൻ അറിയാത്തവനെയാണ് അനാര്യൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ സ്വജനങ്ങളോടുള്ള സഹതാപം എന്ന് പറയപ്പെടുന്ന ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിച്ചില്ല. നീ എന്താണ് മൂഢനെ പോലെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് 2-ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ ചെയ്തത്. ശ്ലോകം 3: ക്ലൈബ്യമാസ്മഗമപാർത്ഥ നൈദത്തയ്യുപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്വക്തോത്തിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, പൃഥയുടെ പുത്രനായ ഹേ അർജുന, തരം താണ ഈ ആണത്തമില്ലായ്മ കണ്ട, രണ്ടും കെട്ടവനെ എന്നങ്ങോട്ട് നേരെ വായിന്ന് മൂത്ത് നോക്കി പറയാണ്. ആണത്തമില്ലാത്തവനെ, ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്, നീ അങ്ങനെ ആയി പോവരുത്. ശരിക്കും പറഞ്ഞാൽ നീ ഇപ്പൊ കാണിക്കുന്ന സ്വഭാവം ആണത്തമില്ലാത്ത സ്വഭാവം തന്നെയാണ് എന്നാണ് ഭഗവാൻ അർജുനനെ പറയുന്നത്. അത്രയും സുഹൃത്താണ്, അത്രയും ഭക്തനാണ്, അത്രയും ജ്ഞാനമുള്ളവനാണ്. എന്നിട്ടും നീ ഇങ്ങനെ തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ശത്രു ജനൻ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ. നിന്റെ മൂഢത്തരൊക്കെ ഉപേക്ഷിച്ച് നീ എന്താണ് എഴുന്നേൽക്കാനാണ് പറയുന്നത്. ഇവിടെ പൃഥയുടെ പുത്ര എന്ന് പറയുന്നത്, അതായത് ബന്ധമുള്ളത് കൊണ്ടാണ് ഇത്ര വായി തോന്നിയ പോലെ ചീത്ത പറയുന്നത് എന്നാണ് പറയുന്നത്. പൃഥയുടെ പുത്ര, അതായത് കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. കുന്തി ദേവി പൃഥ എന്നാണ് ശരിക്കുള്ള പേര്. കുന്തി ഭോജന് കൊടുത്ത് അവിടെ വളർന്നത് കൊണ്ടാണ് കുന്തി എന്നുള്ള പേര് ലഭിച്ചത്. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. അച്ഛന്റെ പെങ്ങള് അമ്മായിയുടെ മകനാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് ശരിക്കും രക്തബന്ധമുണ്ട്. അതുകൊണ്ടാണ് ആത്മസുഹൃത്താണ്. തേരാളിയായി പോലും നിൽക്കാനായിട്ട് അർജുനന്റെ തേരാളിയാകാൻ സമ്മതിച്ചു. ബന്ധുവാണ്, മിത്രമാണ്, സുഹൃത്താണ്, ഭക്തനാണ്, ഇതെല്ലാം. ഇവിടെ കൃഷ്ണൻ ഇത്തരം ബഹുമാന്യനായ ഭീഷ്മരോടും മറ്റും ബന്ധുക്കളോടുമുള്ള മഹത്വപൂർണമായ സമീപന രീതി മുൻനിർത്തിയാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അർജുനൻ വാദിച്ചേക്കാം. അതായത് ഗുരുക്കന്മാരെയും ഭീഷ്മ പിതാമഹനെയും ഒക്കെ കൊല്ലാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനൻ തളർന്നിരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് അത്രയും ശ്ലോകം, ഒരു 46 ശ്ലോകം കണ്ടിട്ടായിരുന്നു 1-ാമത്തെ അധ്യായത്തില്. ആ ശ്ലോകം മുഴുവനും പറഞ്ഞത് എന്താന്ന് വെച്ചാല് എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ ഇങ്ങനെ തീരുമാനിച്ചു, അങ്ങനെ തീരുമാനിച്ചു, ഇന്നതൊക്കെ സംഭവിക്കും, അങ്ങനെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോ ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ ഇടപെടാൻ തുടങ്ങിയത്. അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ വരുന്നത്. നമ്മൾ നമ്മുടേതായ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് തീരുമാനിച്ചു വെച്ച് ഇത് ഇന്നതാണ്, ഇത് നടക്കില്ല, ഇത് അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയുമ്പോ ശരി, പറ്റില്ല, വേണ്ട, ഇതൊക്കെ കണ്ടുകൊണ്ട് എന്താണ് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന കൃഷ്ണൻ ഭഗവാൻ പറയുന്നു, ശരി, അവരങ്ങനെ തീരുമാനിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയണ എൻ്റെ കൃഷ്ണ ഞാനിപ്പോ എന്താ ചെയ്യാം? ഇതൊന്നും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല കൃഷ്ണ എന്ന് പറഞ്ഞു നോക്ക്. അപ്പോൾ എന്ത് പറയും?
പരമാത്മ രൂപത്തിൽ നമ്മൾ ഉപദേശിക്കാൻ തുടങ്ങും. അപ്പൊ ആ സമയത്ത് മാത്രമേ ഭഗവാൻ അതിലിടപെടുള്ളൂ. അതേവരെ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനോ നമ്മളെ കൊണ്ടെല്ലാം പറ്റും എന്നുള്ള അഹങ്കാരത്തിലൊക്കെ നടക്കുമ്പോൾ ഭഗവാൻ അതിലൊന്നിലിടപെടില്ല. അതേസമയം നമ്മൾ പറയണ നമ്മളെ കൊണ്ട് പറ്റില്ല കണ്ണ, എന്നെ കൊണ്ട് സാധിക്കില്ല, ഈ ഒരു സാഹചര്യത്തിൽ എന്ത് തീരുമാനം എടുക്കാനും നിന്നെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, ഞാൻ നിന്നിൽ ശരണാഗതി പ്രാപിക്കുന്നു എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. അതുപോലെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചു കൊണ്ടൊന്ന് ചെയ്ത് നോക്കിയേ. അപ്പൊ നമ്മൾക്ക് ശരിയായ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ് പരമ്പൊരുളായിരുന്ന് നമ്മുടെ മനസ്സിലേക്ക് തോന്നിച്ചു തരും ഭഗവാൻ തന്നെ. ഇവിടെ അതാണ് സംഭവിച്ചത്. എല്ലാം കൃഷ്ണൻ മഹാമനസ്കതയെ വെറും ഹൃദയ ദൗർബല്യമായാണ് കരുതിയത്. ഇത്തരം കപട മഹാമനസ്കത പ്രാമാണികന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അഹിംസാ തത്വം ഈ കപട മഹാമനസ്കത കൃഷ്ണന്റെ നേരിട്ടുള്ള ഉപദേശപ്രകാരം അർജുനനെ പോലുള്ള ഒരു വ്യക്തി പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. ശ്ലോകം 4. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുബി പ്രതിയോച്യാമി പൂജാർഹ വരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അഭിപ്രായം ചോദിച്ചു തുടങ്ങി. ഞാൻ എങ്ങനെയാണ് കൃഷ്ണ പൂജിക്കാൻ തക്കതായ അവരാണ്. നീ മധുസൂദന, നീ എന്താണ് അസുരന്മാരെയാണ് കൊന്നിട്ടുള്ളത്, ബന്ധത്തിലുള്ളവരൊന്നല്ല കൊന്നിട്ടുള്ളത്. പുറമേയുള്ള അസുരന്മാരെ കൊല്ലാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എനിക്കും സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? ഇതെന്റെ സ്വന്തം ഗുരുനാഥൻ, എന്നെ എല്ലാ അസ്ത്രവിദ്യകളും പഠിപ്പിച്ച ഗുരുനാഥൻ, അതേപോലെ എന്നെ കൈപിടിച്ച് നടത്തം പഠിപ്പിച്ച എൻ്റെ പിതാമഹൻ, അവരെയൊക്കെ ഞാൻ എങ്ങനെ കൊല്ലും കൃഷ്ണ? ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അസ്ത്രങ്ങളാൽ ഞാൻ എങ്ങനെ തിരിച്ചടിക്കും? അപ്പൊ എന്താണ്, ഗുരുജനങ്ങളോട് നമ്മൾ വാക്കുകൊണ്ട് പോലും ഒരു വാക്ക് സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യമായിട്ടുള്ള മര്യാദ. അപ്പൊ തൻ്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ ഭഗവാൻ ഇങ്ങനെ വല്ലതും ചെയ്യോ? അവരെതിർക്കാനായിട്ട് കൃഷ്ണൻ തുനിയുമോ? ഇവരാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. അപ്പൊ ഗുരുജനങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കൃഷ്ണന്റെ ഗുരുവാണ് സന്ദീപനി മഹർഷി, അതേപോലെ പിതാമഹനാണ് ഉഗ്രസേനൻ. അവരോടൊക്കെ ഭഗവാനെ നിനക്ക് ഇതുപോലെ യുദ്ധം ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് പറയണം. 5ാമത്തെ ശ്ലോകം. ഗുരുനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈഷമബീഹ ലോകേ ഹി ഹത്വാർത്ഥകാമാസ്തു ഗുരുനി ഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. എൻ്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളൊക്കെ രക്തപങ്കിലമാകും. അപ്പൊ ഈ ഗുരുക്കന്മാരോട് പൊരുതി അവരുടെ ചോരയില് കണ്ടുകൊണ്ട് അത് നിന്ന് കിട്ടണ സുഖങ്ങൾ ആസ്വദിക്കുന്നതിലും ഭേദം എന്താണ്, വല്ല ഭിക്ഷ യാചിച്ച് പോകുന്നതാണ് എന്ന് അത് സ്വയം പറയാണ്. എങ്ങനെയാണ് നല്ലതെന്ന് അപ്പോഴും ഭഗവാൻ ഒന്നും പറയണില്ല. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ദുഷ്കൃത്യം ചെയ്ത ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം, വിവേകം നശിച്ച ഗുരുവിനെയും ഉപേക്ഷിക്കാം. ഗുരുവാണെന്ന് വിചാരിച്ച് നമ്മൾ അവരെ എപ്പോഴും ഗുരുവായിട്ട് കൊണ്ടുനടക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ ഗുരുക്കന്മാര് രണ്ടുപേരും അധർമ്മത്തിന് കൂട്ടുനിന്നവരാണ്. അധർമ്മം കണ്ടിട്ട് പാഞ്ചാലിയെ കൗരവസഭയില് വസ്ത്രാക്ഷേപം ചെയ്തപ്പോ ആ അനീതിക്ക് കുട പിടിച്ചവരാണ് ഈ രണ്ടാചാര്യന്മാരും. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവരെ വൈദിക നിയമ ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ച് പാറ പോലെ ഇരുന്നവരാണ്. ആ വിവേകം നശിച്ച ഗുരുക്കന്മാരെ നിനക്ക് ഉപേക്ഷിക്കാം. സാമ്പത്തിക പരിണാമസമയത്ത് അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അവര്
കൗരവരുടെ ഉപ്പും ചോറും തിന്നുന്നത് കൊണ്ട് അവർ മിണ്ടാതെ ഇരുന്നു എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഏത് സാഹചര്യത്തിലായാലും ഗുരുവിൻ്റെ മഹനീയത അല്ലെ മഹത്വം അവർ നഷ്ടപ്പെടുത്തി. അപ്പൊ അവർക്ക് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും അവർ ഗുരുജനങ്ങളാണെന്നും അവരെ ഹിംസിച്ചിട്ട് നേടുന്ന സുഖഭോഗങ്ങൾ എനിക്ക് വേണ്ട എന്നും അർജുനൻ പറഞ്ഞു. നൈതദ്യുത്മകദരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാനോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. വീണ്ടും വീണ്ടും കൃഷ്ണനോട് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് എന്തായാലും അവര് നല്ലവരല്ല എന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം കൃഷ്ണ? അവരിപ്പോഴും ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ യുദ്ധത്തിനിറങ്ങി അനാവശ്യമായി ഹിംസ ചെയ്യണമോ, അതിൽ നിന്ന് പിന്മാറി ഭിക്ഷ യാചിച്ച് ഉപജീവിക്കണമോ എന്ന് തീരുമാനിക്കാൻ അർജുനന് കഴിയുന്നില്ല. അപ്പൊ അവിടെ ഒരു സംശയം വരികയാണ്. കൃഷ്ണനോട് തന്നെ ചോദിക്കാണ്, അതാണോ ശരി, ഇതാണോ ശരി എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ശത്രുക്കളെ ജയിക്കാതിരുന്നാല് ജീവന്റെ ഉപായത്തിന് വേണ്ടി, ജീവൻ നിലനിർത്താൻ വേണ്ടി ഭിക്ഷാടനം ചെയ്യേണ്ടി വരും. ഇനി ധൃതരാഷ്ട്രപുത്രന്മാരെ എല്ലാം പോരിൽ മരിച്ചു പോയാല് അതും ബുദ്ധിമുട്ട് ദുസ്സഹമായി തീരും. അപ്പൊ ഒരു ഭക്തനായതുകൊണ്ട് വിവേകശാലിയും മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാകുന്നു. ഒരു ഭക്തനായതുകൊണ്ട് മാത്രമാണ് ഇവിടെ കരുണ വരുന്നത് അർജുനന്. ഒരു ഭക്തനല്ലെന്നുണ്ടെങ്കിൽ ഒരാളെയും പേടിക്കാതെ എനിക്കെല്ലാ കഴിവുണ്ട്, ഞാൻ മാത്രം മതി ഇവരെ തോൽപ്പിക്കാൻ എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും. അർജുനൻ എന്ന് വെച്ചാൽ വില്ലാളി വീരനാണ്. അഗ്നിദേവൻ കൊടുത്ത രഥം കയ്യിലുണ്ട്. അപ്പൊ എങ്ങനെ വേണമെങ്കിലും യുദ്ധം ചെയ്ത് കൗരവരെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു എന്താണ് അഹംഭാവത്തോടെ അല്ലെങ്കിൽ അഹങ്കാരത്തോടെ യുധിഷ്ഠിരനെ അർജുനനെ യുദ്ധം ചെയ്യാമായിരുന്നു. പക്ഷെ ഇവിടെ അർജുനൻ എന്താണ്, ഒരു ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിലെ കരുണയുണ്ട് അല്ലെ. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തവർക്ക് വിജ്ഞാന മേഖലയിലേക്ക് വരാനാവില്ല. ജ്ഞാനവും ഭക്തിയും ഇല്ലാതെ ആർക്കും മുക്തി നേടാനും കഴിയില്ല. ഭൗതിക ബന്ധങ്ങളിലുള്ള മഹത്തായ ഗുണവിശേഷങ്ങളിലുപരി ഈ ഗുണങ്ങൾ കൊണ്ടും അർജുനൻ യോഗ്യനായിരുന്നു. അപ്പൊ ആ കരുണാ ഹൃദയം ആണ് ഭഗവാൻ അവിടെ കണ്ടത്. അതുകൊണ്ട് ഇനി 7ാമത്തെ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമി ത്വം ധർമ്മ സമ്മൂഢചേത യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാദിമാം ത്വാം പ്രപന്നം. ഇത് ബൈഹാർട്ട് പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. ഏറ്റവും എളുപ്പമുള്ളതാണ്. കർപ്പണ്യദോഷോ ബഹദ സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാദിമാം ത്വാം പ്രപന്നം. അവിടെ ഭഗവാനില് ശിഷ്യത്വം അർപ്പിക്കുകയാണ് ചെയ്യണം. ഭഗവാനെ, എനിക്ക് കാർപ്പണ്യ ദോഷം കൊണ്ട് എനിക്ക് എന്താ പറ്റണില്ല, ഒരു സ്വഭാവത്തോടു കൂടിയ എനിക്ക് ധർമ്മം ഏത്, ശരിയായ ബുദ്ധി ഏത്, ഇതൊന്നും മനസ്സിലാകാത്ത ഒരു അവസ്ഥയിൽ വന്നു. പൃച്ഛാമി, ഞാൻ ചോദിക്കുന്നു ഭഗവാൻ അങ്ങയോട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, നിശ്ചയമായിട്ടുള്ളത് എന്താണ്? ബ്രൂഹി, എന്നോട് പറഞ്ഞു തന്നാലും ഞാൻ അങ്ങയുടെ ശിഷ്യനാകുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതായത് ഭഗവാനില് ശിഷ്യത്വം എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് പറയണ, എനിക്ക് ഇതൊന്നും നല്ലതേതാണ് ചീത്തയേതാണ് ഇതൊന്നും വേർതിരിച്ച് അറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കാണ് ഭഗവാനെ ഞാൻ വന്നിരിക്കണ. യുദ്ധം ചെയ്യണോ അല്ലാതെ ഇവിടെ നിന്ന് ഇതെല്ലാം ഓടി പോയി ഞാൻ ജീവിക്കാൻ വേണ്ടി. ഹരേ കൃഷ്ണ. ചിത്രമാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ചിത്രമാതാജി ഹരേ കൃഷ്ണ കേൾക്കണില്ലേ? മ്യൂട്ട് ചെയ്ത് വയ്ക്കാം. ഹരേ കൃഷ്ണ. പഠിക്കണം തന്നെയാണ് പറയണത്, അത് കുഴപ്പമില്ല. എന്നാലും ബാക്കിയുള്ളവർക്ക് കൊണ്ട് ശ്രദ്ധ പോണ്ടെന്ന് വെച്ചിടണം. ഹരേ കൃഷ്ണ.
അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. രണ്ടാമത്തെ ഭഗവത്ഗീത, രണ്ടാമത്തെ അധ്യായം, 7-ാമത്തെ ശ്ലോകം. നാളേക്ക് തന്നെ കാണാതെ പഠിച്ചു വന്നോളൂ കേട്ടോ. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം. പക്ഷെ അതിന്റെ മീനിങ് നോക്കുക. ആ ശ്ലോകം കുറേ പ്രാവശ്യം വായിക്കുക. ഓരോ വരികളും 2-3 പ്രാവശ്യം വായിക്കുക. ഉടനെ അത് ബൈഹാർട്ടാവും. അർത്ഥം നോക്കുക, വിവർത്തനം നോക്കുക. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാൻ ഇപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ഭഗവാനില് ശരണാഗതി പ്രാപിച്ചു. അപ്പൊ ഭൗതിക കർമ്മങ്ങളെല്ലാം എല്ലാം ആരെയും അമ്പരിപ്പിക്കുന്നതാണ്. ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്കിപ്പോ ഭഗവാൻ ഈ കലിയുഗത്തില് വന്നിട്ടില്ല. പക്ഷെ നമ്മൾക്ക് ഭഗവാന്റെ പ്രതിനിധികൾ ഇവിടെ കുറേ ഉണ്ട്. ആരാണത്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ളത് ആചാര്യന്മാർ. ആ ആചാര്യന്മാർ മുഖേന നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഭഗവാനുമായിട്ട് നമുക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കും. അപ്പൊ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടണമെന്ന് എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും വിധിക്കുന്നുണ്ട്. ആരും കൊടുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ. ഒരാളും കൊളുത്തൊന്നും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി തീ പടർന്നോളൂ. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്രശ്നവും ഇല്ലാന്ന് വിചാരിച്ചിരിക്കുമ്പോ കാണാം എന്തെങ്കിലും ഒരു വാക്ക് ആരെങ്കിലും പറയും, അതുമ്മ കയറി പിടിക്കും. ഉടനെ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസി അതൊരു കാട്ടുതീ പോലെയാവും. ഇല്ലേ? നമ്മൾ വിചാരിക്കും, ഓ ഇന്ന് എന്തൊരു നല്ല ദിവസമായിരുന്നു, എന്ത് സ്വസ്ഥതയോടുകൂടി നടക്കുകയായിരുന്നു എന്ന് കഴിയുമ്പോ എന്തെങ്കിലും ഒരു വർത്തമാനം പറയും, നമ്മൾക്ക് ഇഷ്ടപ്പെടൂല. അപ്പോഴത്തേന് നമ്മളുടെ മുഖമൊക്കെ പോയി എന്നെ അങ്ങനെ പറഞ്ഞ, ഇത്രയും നേരം ഞാൻ ഇന്നതൊക്കെ ചെയ്തു തന്നിട്ട് എന്നെ ഇത്ര ഇങ്ങനെയൊക്കെ പറയാനായോ എന്നും ചോദിച്ചങ്ങ് തുടങ്ങും. ഇന്ന് ഇന്ന എന്നോട് മിണ്ടണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണത് ഒന്നും പറ്റൂല, അങ്ങനെ പറഞ്ഞു തുടങ്ങി എന്താവും? അവസാനം നമ്മളെ കൊണ്ടൊന്നും തീർച്ച കൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ അതങ്ങോട്ട് വരും. അതാണ് പറയുന്നത്, ആരും ആഗ്രഹിക്കാതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ. ആഗ്രഹിക്കാതെ തന്നെ വിഭ്രാന്തികള് വന്നു പെടുന്നു. ലോകത്തിന്റെ തന്നെ സ്ഥിതി അങ്ങനെയാണ്. അപ്പൊ ഈ സംഭ്രാന്തികളിൽ നിന്ന് മോചനം നേടാനും പരിഹാരം നേടാനും ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവിനെ ലഭിച്ച ഒരു വ്യക്തി എല്ലാം അറിയേണ്ടതാണ്. ഭൗതികമായ സംഭ്രമങ്ങളിലൊന്നും പെടാതെ ഒരു ആധ്യാത്മ ഗുരുവിനെ സമീപിക്കണം. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അപ്പൊ ജീവിതത്തിന്റെ സമസ്യകളെ പറ്റി അറിയാത്തവർ ഏതക്ഷരം ഗാർഗ്യവിധിസ്ത്വാസ്മാ ലോകോത്പ്രൈതി സാകൃപണ. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. അങ്ങനെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവനാണ് കൃപണൻ. ആരാണ് കൃപണൻ എന്ന് പറയുന്നത്? അർജുനൻ ഇവിടെ സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു, അശ്രദ്ധയായിട്ട്. പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ജീവിതം ത്യജിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി ഈ അവസാനം ഈ ലോകത്തിൽ നിന്നും പോകുന്നവരെയാണ് കൃപണൻ എന്ന് പറയുന്നത്. അപ്പോ ബ്രാഹ്മണനാകട്ടെ കൃപണൻ, ഈ അവസരം നമുക്ക് നല്ലൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് ഈ അവസരം ശരിക്കും ഉപയോഗിക്കാതെ നമ്മളൊരു കൃപണനെ പോലെ പട്ടീനെയും പൂച്ചനെയും പോലെ തിന്നുക, ഉറങ്ങുക, ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെ മാത്രമായിട്ട് നടക്കുന്നതാണ് കൃപണൻ. അപ്പൊ എന്താണ് കഴിയുമെന്ന് കൃഷ്ണൻ വിചാരിക്കുന്നു. അത്തരം കുടുംബ സ്നേഹം തൻ്റെ സ്വന്തം കുട്ടികളെ പോറ്റുന്ന താണതരം മൃഗങ്ങളിൽ പോലും കാണാം. കുടുംബങ്ങളുടെ സ്നേഹവും മരണത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന ആഗ്രഹവും ഒക്കെ നമ്മുടെ സംഭ്രാന്തിക്ക് കാരണമാണ്. അപ്പൊ അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ശ്ലോകം ഏത് എന്ന് ചോദിച്ചാല് 2-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം. ആദിമ ഗുരു. അങ്ങനെയാണോ ശ്ലോകം ചോദിക്കുന്നേ? അങ്ങനെ ചോദിക്കൂല, എന്നാലും നമ്മള് ഏത് തരത്തിൽ വേണമെങ്കിലും തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് നോക്കി വെക്കാലോ. നമ്മൾ അതേപോലെ ഇനി ഈ ഭക്തിശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞാല് നിങ്ങളും ക്ലാസ് എടുക്കാൻ വരേണ്ടവരല്ലേ?
അപ്പൊ എന്ത് വേണം, ഇങ്ങനെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ പറഞ്ഞ് ഒക്കെ ഒന്ന് ഉഷാറാക്കാലോ. ഇപ്പൊ കണ്ടോ, ഒന്നും കൂടി ശ്രദ്ധിച്ചു ആ ശ്ലോകത്തിനെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോ. അപ്പൊ ഒന്നും കൂടി ശ്രദ്ധിച്ചപ്പോ ആ ശ്ലോകം എന്തായാലും ഒന്ന് കാണാതെ പഠിക്കണമല്ലോ എന്നുള്ളത് മതി. മാതാജി ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ഇത് ആ ശ്ലോകം ഒന്നുകൂടെ പറഞ്ഞ മാതാജി, പറഞ്ഞ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറഞ്ഞേ. ഹരേ കൃഷ്ണ. അതായത് എന്താ പറഞ്ഞത്, ഞാൻ തന്നെ പറഞ്ഞോയേ. സ്വയം സമർപ്പിക്കുന്ന, അങ്ങനെയാണ് പറഞ്ഞത് മാതാജി. സ്വയം സമർപ്പിക്കുന്ന അർജുന ശിഷ്യനെന്ന നിലയില് കൃഷ്ണന് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യണത്. ഭഗവാന് സ്വയം ശരണാഗതി പ്രാപിക്കുകയാണ് നമ്മള് ശിഷ്യനായി. ഇനി കൃഷ്ണ നീ തന്നെ ഇതിന് ഒരു പ്രോബ്ലത്തിന് ഒരു ഉത്തരം കണ്ടു തരണം. അതാണ് കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ. കാർപ്പണ്യ ദോഷം കൊണ്ട് ബാധിക്കപ്പെട്ട സ്വഭാവത്തോടു കൂടിയ എനിക്ക് ഒന്നും ഇതിലേതാണ് ശരി എന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഞാൻ മാറി. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണം, ഈ ശിഷ്യൻ എന്ന നിലയില് കൃഷ്ണന് നമ്മൾ സ്വയം സമർപ്പിച്ചു. അർജുനൻ ഇവിടെ സ്വയം ഭഗവാന് സമർപ്പിച്ചു. ആ ശ്ലോകം ആണ് 2:7 പറയുന്നത്. അപ്പൊ അർജുനൻ സ്വയം ഒരു കൃപണനായി, എനിക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥയെ, ഞാനൊരു മൃഗതുല്യനായി തീർന്നു എന്ന് പറയണം. കടയമായിയെ കുറിച്ചുള്ള ആശയക്കുഴപ്പം, ഒരു യോദ്ധാവായി പ്രവർത്തിക്കണോ അതോ ത്യജിക്കണോ എന്നുള്ളൊരവസ്ഥയിലാണ്. പല പരിഹാരങ്ങളും നൽകി വികലമായ അടിസ്ഥാനമാക്കി അനുമാനം വന്നു. ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നപ്പോ ഭഗവാന് സ്വന്തം കീഴ്പ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ ആധ്യാത്മിക ഗുരുവായിട്ട് ഇപ്പൊ ഭഗവത്ഗീത ശാസ്ത്രത്തിലെ ആദിമ ഗുരു എന്ന് പറയുന്നത് കൃഷ്ണനാണ്. ഗീതാ പഠനം നടത്തുന്ന ആദ്യത്തെ ശിഷ്യൻ ഇവിടെ അർജുനനായി. അർജുനൻ അങ്ങനെ ഗീതാസാരം ഉൾക്കൊണ്ടു എന്ന് ഭഗവത്ഗീതയിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണനിലെ അജൻ ജനനമില്ലാത്തവൻ, കൃഷ്ണൻ എന്ന വ്യക്തിയെ അല്ല നമ്മൾ ശരണം പ്രാപിക്കേണ്ടെന്ന് മൂഢരായ ഭൗതിക പണ്ഡിതന്മാര് വ്യാഖ്യാനിക്കുകയാണ്. അവര് മൂഢരാണ്. ഭഗവാന് കൃഷ്ണനെയാണ് നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ടത്. അന്തർഗതൻ ബഹിർഗതൻ എന്നിങ്ങനെ ഒരു വ്യത്യാസമില്ല. ഈ സത്യം ഗ്രഹിക്കാതെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവൻ പമ്പരവിഡിയാണ്. നമ്മൾ ഭഗവത്ഗീത ഇപ്പൊ ഞാൻ പറയണ ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 കഴിഞ്ഞു അല്ലെ. 4ഉം 5 ഇതൊക്കെ നമ്മള് മറ്റേ ബുക്കുകളായിരുന്നു. ഭഗവത്ഗീത ആണ് 3 ലെവല് പഠിച്ചെന്ന് തോന്നണം അല്ലേ. അപ്പൊ അത് കഴിഞ്ഞപ്പോള് ഇത് വന്നപ്പോൾ എന്താണ്, എന്നിട്ട് നമ്മൾക്കൊരു സംശയം, കൃഷ്ണൻ തന്നെയാണോ അതോ ബ്രഹ്മാവാണോ അതോ വിഷ്ണു ആണോ? അങ്ങനെ സംശയമുള്ളവരെന്താണ്, ആരാണ്? മൂഢന്മാരാണ്. നമ്മൾ ഉറച്ച് വിശ്വസിക്കുക ഇത് ഭഗവാൻ കൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്ന്. ആ ശ്രദ്ധ, എന്താണ് ശ്രദ്ധ എന്ന് വെച്ചാല് ഉറച്ച വിശ്വാസം. ഇപ്പൊ നമ്മളുടെ അച്ഛൻ ഇതെന്റെ അച്ഛനാണ് എന്ന് നമ്മൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുപോലെ ഇതെന്റെ അമ്മയാണെന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്. ആരെന്ത് പറഞ്ഞാലും ഇതെന്റെ അമ്മയാണ് എന്ന് നമ്മളങ്ങോട്ട് തീരുമാനിക്കുകയാണ് ചെയ്യണത്. അല്ലെ അമ്മ പറഞ്ഞു തരുന്ന ആള് എൻ്റെ അച്ഛനാണെന്ന് അങ്ങോട്ട് ദൃഢമായിട്ട് വിശ്വസിക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് നമ്മൾക്ക് അറിവൊന്നുമില്ല. നമ്മളെ പ്രസവിച്ചു എന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയണത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നിന്റെ അച്ഛനാണെന്ന് അമ്മ പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾ അറിയണത്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിരിക്കണത് ഒക്കെ വായിച്ചിട്ടും സംശയം വന്നാൽ പിന്നെ അങ്ങനെയുള്ളവരെന്തെന്നാ വിളിക്കുക? മൂഢന്മാരെന്നാണ് വിളിക്കുക. നമ്മൾ ഉറച്ചങ്ങോട്ട് ശാസ്ത്രങ്ങളെ ഉറച്ച് വിശ്വസിക്കണം, ഗുരുവിനെ ഉറച്ച് വിശ്വസിക്കണം. അങ്ങനെ അങ്ങനെ പറയുന്ന ഒരു ശ്ലോകമാണ് അത് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം 8. നഹി പ്രപശ്യാമി മമാപനുദ്യാദ്യോഗമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാ സഭഗ്നവൃദ്ധം രാജ്യം സുരാണാം അഭിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ദുഃഖത്തെ അകറ്റാൻ ഇല്ല. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഭഗവാനെ കൃഷ്ണനെ പോലുള്ള ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ ഇവയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതല്ല. പാണ്ഡിത്യം, നല്ല അറിവുണ്ട്,
കുറേ ഡിഗ്രികൾ മേടിച്ചിട്ടുണ്ട്, ഒക്കെ ഭൗതികമായ ഡിഗ്രികളുണ്ട്, ഉന്നത സ്ഥാനമുണ്ട്. ഇവയെല്ലാം പ്രശ്നപരിഹാരത്തിൽ ഉപയോഗശൂന്യമായി തീരുന്നു. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ കുറേ സർട്ടിഫിക്കറ്റുകളും ഭൗതികമായിട്ടുള്ള ഡിഗ്രികളും ഉണ്ടെങ്കിലൊന്നും ഒരു കാര്യവുമില്ല. കൃഷ്ണനെ പോലുള്ള ഒരു ആത്മീയ ആചാര്യന് മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ സഹായിക്കാൻ സാധിക്കൂ. അപ്പൊ 100% നമ്മുടെ അവബോധം എന്ന് വെച്ചാൽ എല്ലാവർക്കും ബോധമുണ്ട്. ആ ബോധം പട്ടിക്കുണ്ട്, പൂച്ചയ്ക്കുണ്ട്, പന്നിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മുടെ മനുഷ്യ ജന്മം കിട്ടിയിട്ട് ആ അവബോധം എങ്ങോട്ടേക്ക് മാറ്റണം? കൃഷ്ണനിലേക്ക്, കൃഷ്ണാബോധമാക്കണം. കൃഷ്ണാബോധമുള്ള ഒരു ആത്മീയ ഗുരു മാത്രമാണ് വിശ്വാസ്യനെന്നും അദ്ദേഹത്തിനെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയൂ എന്നും വരുന്നു. അപ്പൊ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ പരിഗണിക്കാതെ കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നൈപുണ്യമാർജിച്ച ഒരു വ്യക്തിക്കല്ലാതെ മറ്റാർക്കും ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവാകാൻ സാധ്യമേയല്ല എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ആരാണ് ചൈതന്യ മഹാപ്രഭു എന്ന് നമ്മൾക്കറിയാം. ആദ്യം ഈ ലെവൽ 1 ഈ ഗീത പഠിച്ചപ്പോൾ, ഭഗവത്ഗീത പഠിച്ചപ്പോൾ ഈ ചൈതന്യ മഹാപ്രഭു പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും മനസ്സിലായിരുന്നില്ല അല്ലേ എന്ന് തോന്നണം. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നിരിക്കാം. ഇപ്പൊ നമ്മൾക്കറിയാം ചൈതന്യ മഹാപ്രഭു ആരാണെന്ന്. കലിയുഗത്തില് നമ്മൾക്ക് വേണ്ടി ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ രാധാഭാവത്തിൽ വന്ന് അവതരിച്ചതാണ് മായാപൂര് ചൈതന്യ മഹാപ്രഭുവായിട്ട്. അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു പറയുന്നത് അദ്ദേഹത്തിന്റെ ചൈതന്യ ചരിതാമൃതം ഉണ്ട്. അതും ഇപ്പൊ പലരും ഇവിടെ ഇരിക്കുന്ന പല ഭക്തന്മാരും അതും വായിച്ച് മനസ്സിലാക്കിയവരാണെന്നറിയാം. അപ്പൊ പരിപൂർണ വിശ്വാസിനായൊരു ആത്മീയ ഗുരുവായിരിക്കും ബ്രാഹ്മണനായാലും. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞ? കിബാ വിപ്ര കിബാന്യാസി ശൂദ്രകേനേനയ യൈ കൃഷ്ണ തത്വവേത്ത സേയി ഗുരുഹയ. എന്താണ്? ഒരാൾ ബ്രാഹ്മണനാകട്ടെ, ശൂദ്രനാകട്ടെ, സന്യാസിയാകട്ടെ, കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നിപുണനെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വാസ്യനായ ആത്മീയ ഗുരുവായിരിക്കും. കൃഷ്ണാബോധ ശാസ്ത്രത്തിലായിരിക്കണം നിപുണനാവേണ്ടത്. അല്ലാണ്ട് BSc, B.Ed, B.Tech, MBBS അവരൊന്നും നമ്മളൊരു ഗുരുവായിട്ട് കാണാൻ സാധിക്കില്ല. എന്ത് വേണം? കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നിപുണനായിരിക്കണം. അങ്ങനെയെങ്കിൽ അദ്ദേഹം പരിപൂർണ വിശ്വാസ്യനായൊരു ആത്മീയ ഗുരുവായിരിക്കും. ചരിതാമൃതം മധ്യലീലയില് 8ാമത്തെ അധ്യായത്തിൽ 128ാമത്തെ ശ്ലോകം. അതുകൊണ്ട് കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസ്യനായൊരു ആത്മീയ ഗുരുവാൻ സാധിക്കില്ല എന്ന് വൈദിക ശാസ്ത്രത്തിൽ ഇപ്രകാരം പറയുന്നു. സർക്കർമ്മ നിപുണോ വിപ്രോ മന്ത്രതന്ത്ര വിശാരദ അവൈഷ്ണവോ ഗുരുർനാസ്യാദ വൈഷ്ണവാശോ ഗുരുഹോ. കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നൈപുണ്യമാർജിക്കാത്ത അഥവാ ഒരു വൈഷ്ണവനല്ലാത്ത വ്യക്തി, അയാൾ പണ്ഡിത ബ്രാഹ്മണനും സർവജ്ഞനും വേദാന്തിയും ഒക്കെ ആയിരുന്നാലും, നീചകുലത്തിൽ പിറന്നവനായാലും കൃഷ്ണാബോധ തത്വം ഉൾക്കൊള്ളുന്നുവെങ്കിൽ അദ്ദേഹം വൈഷ്ണവനാണെങ്കിൽ അദ്ദേഹത്തിന് ആത്മീയ ആചാര്യനാകാമെന്ന് പത്മപുരാണത്തിലും പറഞ്ഞിരിക്കുന്നു. അപ്പൊ യഥാർത്ഥമായ ആനന്ദം നേടണമെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ അല്ലെ കൃഷ്ണ സിദ്ധാന്തം ഉൾക്കൊള്ളുന്ന ഭഗവത്ഗീത, ഭാഗവതം ഈ ഗ്രന്ഥങ്ങളെ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന കൃഷ്ണാവബോധം ലഭിച്ച വ്യക്തിയിൽ കൂടി സമീപിക്കുക തന്നെ വേണം. അപ്പൊ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. നമ്മള് നല്ല നല്ല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് ഉപരിലോകങ്ങളിൽ പോയാലും അവിടെ ചെന്ന് നമ്മുടെ പുണ്യങ്ങളും ഒക്കെ തീരുമ്പോൾ തിന്നും വരും താഴെ പതിക്കേണ്ടി വരും, വീണ്ടും ഭൂമിയിലേക്ക് വരണം. അപ്പൊ രാഷ്ട്രീയ നേതാക്കൾ, അങ്ങനെ പല രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ വീണിട്ട് അത് വീഴ്ചകൾക്ക് പിന്നീടുള്ള വിലാപങ്ങൾക്ക് കാരണങ്ങളായിത്തീരുന്നു. അതുകൊണ്ട് കൃഷ്ണനെ സർവാത്മന ആശ്രയിക്കുക തന്നെ വേണം. തൻ്റെ പ്രശ്നങ്ങൾക്ക് വ്യക്തമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിച്ചു. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ വഴി. ശ്ലോകം 9 സഞ്ജയ ഉവാച. അത് കഴിഞ്ഞിട്ട് സഞ്ജയൻ പറയാണ്, ഏവമുക്ത ഋഷികേശം ഗുഡാകേശ പരം തപഃ നയോർച്ചൈതി ഗോവിന്ദ മുക്ത തുഷ്ണീംബോഹ. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണനോട് ഇതുപോലെ ഇപ്രകാരം പറഞ്ഞു. എന്താ പറഞ്ഞത്?
ഗോവിന്ദനോട് പറയാണ്. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. ഇതൊക്കെ കേട്ടിട്ട് മൂപ്പര് ആയിട്ടില്ല. ഇനി ഭഗവാന്റെ ഉപദേശം കിട്ടിയാലാണ്. ഇന്നൊക്കെ പറഞ്ഞു, ഭഗവാനെ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ യുദ്ധം ചെയ്യണില്ല, എനിക്ക് വേണ്ട ഉപദേശം നീ ചെയ്ത് തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് മൗനം പൂണ്ടു. ഇനി അടുത്ത് നോക്കാം. 10 തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച. വിഷീദന്തം, വിഷാദഗ്രസ്തനായിരിക്കുന്ന അദ്ദേഹത്തോട്, ഋഷികേശനോട് മന്ദഹസിച്ചുകൊണ്ട് ഋഷികേശൻ പറയാണ്, അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഉറ്റമിത്രങ്ങളാണ് ഋഷികേശനും ഗുഡാകേശനും. ആരുടെ ഗുഡാകേശൻ? ഉറക്കത്തെ ജയിച്ചവൻ ഗുഡാകേശൻ, അതാണ് അർജുനൻ. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. സുഹൃത്തുക്കളാകിയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. മറ്റേയാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായപ്പോഴാണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അതുവരെ കൃഷ്ണന് മുഖത്ത് മന്ദഹാസം ഉണ്ടായിരുന്നില്ല. ഇവിടെ ശിഷ്യനായി, സുഹൃത്തിന്റെ ഭാവം മാറിയിട്ട് ഇവിടെ ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് എത്തി. ഗുരുവായി സ്വീകരിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം ഏറ്റെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വ്യക്തിക്കോ ഏതെങ്കിലും പ്രത്യേക വ്യക്തിക്കോ സമൂഹത്തിനോ വർഗത്തിനോ വേണ്ടിയുള്ളവയല്ല ഭഗവത്ഗീത വചനങ്ങൾ. ഭഗവത്ഗീത പറയാൻ തുടങ്ങണതാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ് ഭഗവത്ഗീത. ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും അത് കേൾക്കാൻ ഒരേ വിധം അർഹതയുണ്ട്. അപ്പൊ 11 തുടങ്ങി നമ്മൾക്ക് നാളെ നോക്കാം. സമയം ഇങ്ങനെ ഓടി ഹരേ കൃഷ്ണ. ഇവിടെ നോക്കുക, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം ഇന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല. ഇത് 12ാമത്തെ ശ്ലോകത്തിലാണ്. നമ്മൾക്കത് നാളെ നോക്കാം. വാച്ഛകൽപതരുഭ്യശ്ച കൃപാസിന്ധു